സാമ്പത്തിക സംവരണ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവച്ചു. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. സാമ്പത്തിക സംവരണ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം. മുന്നോക്ക വിഭാഗങ്ങളിലെ പിന്നോക്കക്കാർക്ക് 10% സംവരണം നൽകാനുള്ള ബില്ലിലാണ് രാഷ്ട്രപതി ഒപ്പുവച്ചത്. ഇതോടെ സാമ്പത്തിക സംവരണം ഇനി രാജ്യത്ത് നിയമമാവും. രാഷ്ട്രപതി അംഗീകാരത്തിന് പിന്നാലെ കേന്ദ്ര സർക്കാർ വിജ്ഞാപനവും പുറത്തിറക്കി. മുന്നോക്ക വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് സർക്കാർ ജോലിയിലും ഉന്നത വിദ്യാഭ്യാസത്തിലും 10% സംവരണം നൽകുന്നതാണ് പുതിയ നിയമം. കോൺഗ്രസും സിപിഎമ്മും അടക്കം പ്രതിപക്ഷ കക്ഷികളുടെ എല്ലാം പിന്തുണയോടെയാണ് ഇരുസഭകളിലും ബില്ല് പാസായത്. അതേസമയം അണ്ണാഡിഎംകെ ഇതിനെ എതിർത്ത് രംഗത്തെത്തിയിരുന്നു. ലോക്സഭയിൽ 323 പേരാണ് ബില്ലിനെ അനുകൂലിച്ചത്. രാജ്യസഭയിൽ 7-ന് 165 വോട്ടുകൾക്കാണ് ബില്ല് പാസായത്. ഭരണഘടനയുടെ 15-16 അനുച്ഛേദത്തിൽ മാറ്റം വരുത്തിയാണ് പുതിയ നിയമം നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട സംഭവമാണ് ഇതെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടത്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും നീതി എത്തിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനകം തന്നെ ദളിത് സംഘടനകൾ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ആക്രമണത്തിൽ നടപടി. സംയുക്ത തൊഴിലാളി യൂണിയൻ ദേശീയ പണിമുടക്ക് ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിലെ SBI ശാഖ ആക്രമിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന 2 NGO പ്രവർത്തകർക്ക് സസ്പെൻഷൻ. ജില്ലാ ട്രഷറി ഓഫീസിലെ ക്ലാർക്ക്, NGO യൂണിയൻ ഏരിയ സെക്രട്ടറിയുമായ അശോകൻ, സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ അറ്റൻഡറും NGO യൂണിയൻ ജില്ലാ സെക്രട്ടറി അംഗവുമായ ഹരിലാൽ എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഓഫീസിൽ കീഴടങ്ങിയ ഇരുവരെയും ജുഡീഷ്യൽ 1st class മജിസ്ട്രേറ്റ് കോടതി 24 വരെ റിമാൻഡ് ചെയ്തിരുന്നു. അതേസമയം കേസിൽ ഇനിയും പിടിയിലാവാനുള്ള NGO യൂണിയൻ നേതാക്കളായ പ്രതികളെ ജോലിയിൽ പ്രവേശിക്കാൻ അനുവദിക്കരുതെന്ന് പോലീസ് ഇതു സംബന്ധിച്ച നോട്ടീസ് തിങ്കളാഴ്ച നേതാക്കളുടെ ഓഫീസ് മേധാവികൾക്ക് നൽകുമെന്നും പ്രതികരണം. ഇനി ഇന്നത്തെ മറ്റു ചില പ്രധാന വാർത്തകൾ നോക്കാം. വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. ആലപ്പാട്ടെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് ഉത്തമ ബോധ്യമുണ്ടെന്ന് വ്യവസായ മന്ത്രി ഇ.പി. ജയരാജൻ. പ്രശ്നങ്ങൾ വിശദമായി പരിശോധിച്ച് സർക്കാർ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ജയരാജൻ പറഞ്ഞു. ശബരിമലയിൽ വരുമാനം കുറയ്ക്കാനിടയാക്കിയത് കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയായ BJP ക്ഷേത്രത്തിനെതിരെ നടത്തിയ പ്രചാരണങ്ങളെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണം പന്തളം കൊട്ടാരത്തിൽ തിരികെ എത്തിക്കുന്നതുവരെയുള്ള എല്ലാ സുരക്ഷയും സർക്കാർ ഒരുക്കിയിട്ടുണ്ട് എന്നും കടകംപള്ളി പറഞ്ഞു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം വൻ ഭീകരാക്രമണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പ്രതിരോധമന്ത്രി നിർമ്മലാ സീതാരാമൻ. തീവ്രവാദികൾക്ക് ഇന്ത്യൻ മണ്ണിൽ കാലുകുത്താനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിട്ടില്ല. മോദിയുടെ ഭരണമികവിന് ഏറ്റവും വലിയ ഉദാഹരണമാണിതെന്നും അവർ പറഞ്ഞു. ഡൽഹിയിൽ BJP ദേശീയ കൌൺസിൽ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രതിരോധമന്ത്രി. മെക്സിക്കൻ അതിർത്തിയിൽ മതിൽ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നുണ്ടായ ഭരണസ്തംഭനം അമേരിക്കയിൽ തുടരുകയാണ്. ഇതുമൂലം ഏകദേശം 8 ലക്ഷം ജീവനക്കാർക്കാണ് അമേരിക്കയിൽ ശമ്പളം മുടങ്ങിയത്. മെക്സിക്കൻ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കാൻ പണം അനുവദിക്കണമെന്ന ട്രംപിന്റെ ആവശ്യത്തെ ഡെമോക്രാറ്റുകൾ എതിർത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. US ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ മാധ്യമ പുരസ്കാരം കേരള കൗമുദി സീനിയർ റിപ്പോർട്ടർ കോവളം സതീഷ് കുമാറിന്. 15,000 രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. 16-ന് വയലോപ്പള്ളി സംസ്കൃതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പുരസ്കാരം സമ്മാനിക്കും. നിത്യമേനോൻ ഏക കഥാപാത്രമാവുന്ന പ്രാണയിലെ പഞ്ചഭൂതങ്ങളെ ചിത്രീകരിക്കുന്ന മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ പ്രമോ സോങ് മമ്മൂട്ടി ഫേസ്ബുക്ക് പേജിലൂടെ റിലീസ് ചെയ്തു. സംസ്കൃത ഭാഷയിൽ വരികൾ രചിച്ചിരിക്കുന്നത് ഹരിനാരായണനാണ്. ശില്പാരാജാണ് നൃത്തവും ആലാപനവും. ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിക്കുന്നത് ഇന്ത്യൻ സിനിമാ ഛായാഗ്രഹണത്തിന്റെ ഗുരു എന്നറിയപ്പെടുന്ന PC ശ്രീറാമാണ്. ഈ ബഹുഭാഷാ ചിത്രം പ്രേക്ഷകർക്ക് ഒരു പുതിയ ശ്രവ്യ ദൃശ്യാനുഭവം സമ്മാനിക്കുമെന്നാണ് റിപ്പോർട്ട്. സിനിമാ ആസ്വാദകരും നിരൂപകരും ഒരുപോലെ പ്രശംസിച്ച പൊല്ലാത്തവൻ, ആടുകളം, വടച്ചെന്നൈ എന്നീ സിനിമകൾക്കു ശേഷം ധനുഷ് വെട്ടിമാരൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന പുതിയ ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. ചിത്രത്തിന്റെ വ്യത്യസ്തമായ ഗെറ്റപ്പിലാണ് ധനുഷ് എത്തുന്നത്. പുതിയ ഗെറ്റപ്പ് ധനുഷ് തന്നെ ട്വിറ്ററിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. തമിഴിലെ പ്രമുഖ എഴുത്തുകാരൻ പൂമണിയുടെ വൈക്ക എന്ന നോവലാണ് സിനിമയ്ക്ക് ആധാരമാകുന്നതെന്നാണ് റിപ്പോർട്ട്. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. പ്രധാന വാർത്തകളുമായി 1 മണിക്കൂർ ശേഷം അശ്വതി ചേരും. നമസ്കാരം. Thank you.